ഡബിൾ സർക്കിളിന്റെ ലോക്കറ്റിൽ വന്നിട്ടുള്ള 18 ക്യാരറ്റിന്റെ ഗോൾഡ് ചെയിൻ ആണ്. ഡെയിലി വിയറിന് സൂപ്പർ സജസ്റ്റബിൾ ആണ് കേട്ടോ. ഇതേ കളക്ഷൻ നമ്മൾ ഇതിനു മുന്നേയും സ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. അപ്പോ 19,555 റുപ്പീസിനാണ് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. ഗോൾഡിന് ഓരോ ദിവസവും പ്രൈസ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഈ വീഡിയോ കാണുന്ന കസ്റ്റമേഴ്സ് ഉണ്ടല്ലോ, നിങ്ങൾ വാങ്ങിച്ചപ്പോഴുള്ള പ്രൈസ് ഒന്ന് കമന്റ് ചെയ്യാൻ പറ്റുമോ നോക്കണം. ലാസ്റ്റ് ഒരു 3 വീക്സിൽ ഏകദേശം 2000-ന് മുകളിലാണ് ഗോൾഡിന്റെ പ്രൈസ് ഹൈക്ക് ആയിട്ടുള്ളത്. അതുകൊണ്ട് ഗോൾഡ് മേടിക്കുന്ന എല്ലാ കസ്റ്റമേഴ്സിനും പ്രോഫിറ്റ് കിട്ടുന്ന ഒരു സമയമാണ്. നമ്മളുടെ എക്സിബിഷനിൽ ഒരുപാട് ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് 1 ഗ്രാം റേഞ്ചിലുള്ളത് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ചെയ്തും നിങ്ങൾക്ക് ഈ സൂപ്പർ കളക്ഷൻസ് പർച്ചേസ് ചെയ്യാം കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറിയും അവൈലബിൾ ആണ്. ഇനി ഓൾഡ് ഗോൾഡ് നിങ്ങൾക്ക് എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ തൃശൂർ സെലക്സ് മാളിന്റെ 3rd ഫ്ലോറിലുള്ള ജ്വല്ലറി ബുക്കിംഗിന്റെ ഷോറൂമിലേക്ക് നിങ്ങൾക്ക് ഡയറക്റ്റ് വരാം. ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് ഈ ആഭരണങ്ങളൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാം.